कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाखया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं स्वगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् स्वगणललिता श्रीविशाखान्वितांश्च हे कृष्णकरुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिकान्त राधाकान्त नमोस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये पञ्चकल्पतरुभ्यश्च कृपासिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताक स्वामिनिधि नामिने नमाचार्यपादाय निताय कृपप्रदायिने गौरगदाधामधाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंदा हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. ഇന്നലെ എന്തൊക്കെയാ പഠിച്ചത് ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. പുരുഷോത്തമ യോഗം മാതാജി. പുരുഷോത്തമ യോഗം. ഉത്തമനായ പുരുഷൻ ആരാണെന്ന്, ഭഗവാനാണ് എന്നതിനെ പറ്റി, ഭഗവാനുമായിട്ട് യോഗം പ്രാപിക്കുന്നത് നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ കണ്ടു. ഇന്ന് പഠിക്കുന്നത് ദേവാസുര ഭാവങ്ങൾ. നമ്മൾ ഓരോരുത്തരിലും ഉള്ള ദൈവികമായ ഭാവങ്ങളും ഉണ്ട്, ആസുരികമായ ഭാവങ്ങളും ഉണ്ട്. അപ്പൊ അവയെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പഠിക്കാൻ പോകുന്നത്. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധി ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ധമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസാ സത്യമക്രോധം ത്യാഗശാന്തിരപൈശുനം ദയാ ഭൂതേശ്വരോലുപ്തം മാധവം ഹീരചാപലം തേജക്ഷമാ ധൃതി ശൗചം അദ്രോഹോ നാദിമാനിത ഭവന്തി സമ്പദം ദൈവീ മഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ സാത്വിക കർമ്മങ്ങൾ ചെയ്യുന്നവർക്കുള്ള ആ ദൈവിക ഗുണങ്ങൾ, അവരുടെ ഗുണങ്ങളെ പറ്റിയിട്ടാണ് ഭഗവാൻ ഈ ശ്ലോകങ്ങളിൽ പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ്? ഒന്ന്, അഭയം. അഭയം എന്ന് വെച്ചാല് ഭയമില്ലാത്ത അവസ്ഥ, നിർഭയത. എന്തുകൊണ്ടാ ഭയമില്ലാത്തത്? കാരണം അവർക്കറിയാമല്ല, ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. പിന്നെ എന്തിനാ ഭയപ്പെടുന്നത്? നമുക്ക് എല്ലാ പ്രൊട്ടക്ഷനും ഭഗവാൻ തന്നെ തരും. ഭഗവാനെ നമ്മൾ പൂർണ്ണമായും ശരണം പ്രാപിക്കുകയാണെങ്കിൽ, ഭഗവാന് സറണ്ടർ ആവുകയാണെങ്കിൽ, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നെ നല്ല രീതിയിൽ നടത്തി തരുന്ന ഒരു ഭക്തനെ അറിയാം. അതുകൊണ്ട് എങ്ങനെയായിരിക്കും? അദ്ദേഹത്തിന് നിർഭയതയായിരിക്കും, അദ്ദേഹത്തിന് ഭയം ഉണ്ടായിരിക്കില്ല. പിന്നെ സത്വ സംശുദ്ധി, അതായത് പരിശുദ്ധി ഉണ്ടായിരിക്കും.
നമ്മുടെ അന്ധകരണം എപ്പോഴും ശുദ്ധമായിരിക്കണം അല്ലെ. ഇസ്കോണിൽ 4 യമനിയമങ്ങളെ പറ്റി പറയുന്നുണ്ട്. അതിലൊന്നാണ് അവിഹിതമായിട്ടുള്ള റിലേഷൻ ഒന്നും പാടില്ല. കാരണം എന്താ, അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അത് നമ്മുടെ പരിശുദ്ധി നഷ്ടപ്പെടുത്തും, നമ്മുടെ പരിശുദ്ധി ഇല്ലാതാവും. അതുകൊണ്ട് അങ്ങനെ അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് യമനിയമങ്ങളിൽ എടുത്തു പറയുന്ന ഒന്നാണ് മറ്റു ആളുകളുമായിട്ട്, അതായത് വിവാഹം കഴിഞ്ഞ സ്ത്രീ ആയാലും പുരുഷനായാലും അവര് ആ ഭാര്യയും ഭർത്താവും അല്ലാതെ അന്യരായിട്ടുള്ള ഒരു റിലേഷൻ പാടില്ല. ഇത് നമ്മുടെ പരിശുദ്ധി ഇല്ലാതാവും. ഒരു കഥയുണ്ട് ചോട്ടാ ഹരിദാസിന്റെ, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ചോട്ടാ ഹരിദാസ്. അദ്ദേഹം സന്യാസിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു ചെറിയ ഒരു പിഴവ് പറ്റി. ഒരു ദുർബല നിമിഷത്തിൽ അദ്ദേഹത്തിന് ഒരു സ്ത്രീയോട് നോക്കി, ആ സ്ത്രീയോട് എന്തോ ഒരു സംതിങ് എന്തോ തോന്നി, നോക്കി, വേറെ ഒന്നും ചെയ്തില്ല. കുറച്ചു നേരം അവർ നോക്കി നിന്നു, അത്രേ ഉണ്ടായുള്ളൂ. പക്ഷെ മഹാപ്രഭു അത് അറിഞ്ഞു, അദ്ദേഹത്തെ പുറത്താക്കി, മഹാപ്രഭുവിന്റെ ആ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കി. കാരണം അദ്ദേഹത്തിന് ഭയങ്കര വിഷമായി വന്ന് കുറെ മാപ്പൊക്കെ പറഞ്ഞു. മഹാപ്രഭു സമ്മതിച്ചില്ല, അദ്ദേഹത്തിന് മാപ്പൊന്നും കൊടുത്തില്ല. കാലൊക്കെ പിടിച്ച് കുറെ പറഞ്ഞിട്ടും മാപ്പ് കൊടുക്കാതെ അദ്ദേഹം ഗംഗയിൽ ചാടി ആത്മഹത്യ ചെയ്തു. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്, അവൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവന് കിട്ടി. അപ്പൊ അത് അത്ര വലിയ തെറ്റാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ പരിശുദ്ധി എപ്പോഴും കാത്തു സൂക്ഷിക്കണം. പിന്നെന്താണ്, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ. നമ്മുടെ ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് നമ്മൾ ചെയ്യണം. നമ്മൾ ആരാണ്, ഞാൻ ആരാണ്, ഞാൻ ശരീരമാണോ? അല്ല, നമ്മൾ ആത്മാവാണ് അല്ലെ, നമ്മൾ ജീവാത്മാവാണ്, ഭഗവാന്റെ അംശമാണ്. നമ്മുടെ കർമ്മം എന്താണ്, നമുക്ക് ശരിക്കും ഭഗവാന് സേവനം ചെയ്യുക, അതാണ് നമ്മുടെ കർമ്മം വരുന്നത്. അപ്പൊ നമ്മൾ ഭഗവാന് സേവനം ചെയ്യണം. അങ്ങനെ നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ഉദ്ദേശം എന്താണ്, നമ്മൾ ഭഗവാനിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളതാണ് നമ്മുടെ ലൈഫിന്റെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് മനുഷ്യ ജന്മം കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് അതുപോലെ തന്നെ ചെയ്യുക. അങ്ങനെ അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മള് ഭഗവാന് സേവനം ചെയ്യും അല്ലെ, നമ്മള് ഭഗവത് സേവനത്തിൽ മുഴുകും. അങ്ങനെ ഭഗവാന് സേവനം ചെയ്യുമ്പോൾ അത് നിഷ്ഠയോടുകൂടി ചെയ്യണം. അത് ഒരു വഴിപാട് പോലെ ചെയ്യല്ല വേണ്ടത്. അപ്പൊ നമ്മളത് ചെയ്ത് നമുക്കൊരു നിഷ്ഠ വരും. നമ്മൾ കൃത്യമായിട്ട് ഡെയിലി ഓരോ സമയത്ത്, രാവിലെ ഇത്ര മണിക്ക് എണീക്കുകയാണെങ്കിൽ ഡെയിലി എന്നും ആ സമയത്ത് തന്നെ എണീക്കും. ആ ഒരു സമയത്ത് ആരതി ഭഗവാന് 4:30 അല്ലെങ്കിൽ 5 മണിക്ക് ഭഗവാൻ ആരതി ചെയ്യാം. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ നിഷ്ഠയോട് കൂടി ചെയ്യും. അതിനാണ് പറയുന്നത് ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ. നമുക്ക് ആധ്യാത്മികമായ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിഷ്ഠയോട് കൂടി ചെയ്യും. പിന്നെന്താ, ദാനം. നമ്മൾ കുറെ സമ്പാദിച്ചോണ്ട് കാര്യമില്ല അല്ലെ. നമ്മൾ കുറെ സമ്പാദിക്കുന്നു, നമുക്ക് വേണ്ടി കുറെ സമ്പാദിക്കുന്നു, അതുകൊണ്ട് എന്താ കാര്യം, അത് ഇല്ലാത്തവർക്ക് ദാനം ചെയ്യണം. അർഹതപ്പെട്ടവർക്ക്, ആർക്കാണോ അർഹതപ്പെട്ടത്, ആർക്കാണോ അതിന്റെ ആവശ്യമുള്ളത് അവർക്ക് നമ്മൾ ദാനം ചെയ്യണം. പിന്നെ ആത്മനിയന്ത്രണം. നമ്മുടെ ആത്മാവിനെ നിയന്ത്രിക്കുക, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങൾക്ക് പിന്നാലെ പാഞ്ഞു നടക്കുകയായിരിക്കും. ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ പിടിച്ചു നിർത്തിയിട്ട് ഭഗവാനുമായി ബന്ധപ്പെട്ട സേവനങ്ങളിൽ അതിനെ ഏർപ്പെടുത്തണം. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ സേവനം ചെയ്യുകയാണെങ്കിൽ മനസ്സിലെ ഭഗവത് ചിന്ത മാത്രമേ വരുള്ളൂ, വേറെ ചിന്തകളൊന്നും വരില്ല. അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കാം. അതിലൂടെ നമുക്ക് ആത്മാവിനെ നിയന്ത്രിക്കാനായിട്ട് പറ്റും. നമ്മുടെ മനസ്സാണ് അല്ലെ ഏറ്റവും നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ എന്നാ പറയുന്നത്. ആ മനസ്സാണ് നമ്മൾ ബന്ധനത്തിലാക്കുന്നത്. അപ്പൊ ആ മനസ്സിനെ നമ്മൾ അഴിച്ചുവിടാൻ പാടില്ല. ആ മനസ്സിനെ നമ്മൾ നിയന്ത്രിച്ചു നിർത്തണം. ആ ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ആ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തണം. പിന്നെന്താണ് യജ്ഞം. യജ്ഞം നമ്മൾ ഒരുപാട് യജ്ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കുറെ പണച്ചെലവുള്ള യജ്ഞങ്ങളാണ്. അതിന് മാത്രമല്ല അതിന് യോഗ്യരായ ബ്രാഹ്മണര് വേണം. അതിന് ആ പരിശുദ്ധിയുള്ള സാധനങ്ങള്, യജ്ഞ സാമഗ്രികൾ വേണം. അതൊന്നും നമുക്ക് ഈ കലിയുഗത്തില് അതൊന്നും കിട്ടാനായിട്ട് സാധിക്കില്ല. അപ്പൊ കലിയുഗത്തിൽ നമുക്ക് എന്ത് യജ്ഞാണ് ചെയ്യാൻ പറ്റുക? കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിട്ടുള്ള യജ്ഞാണ് നാമയജ്ഞം, നാമജപയജ്ഞം. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് യജ്ഞാനാം ജപയജ്ഞോസ്മി. യജ്ഞത്തിൽ ഞാൻ ആരാണ്? ജപയജ്ഞമാണ്. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുക, അതാണ് നമുക്ക് ഈ കലിയുഗത്തിൽ ചെയ്യാൻ പറ്റുന്നത്. നാമസങ്കീർത്തന യജ്ഞം, അതിന് പണച്ചെലവില്ല, അതിന് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ല. നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വേദ പഠനം, ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പഠിക്കുക. നമുക്ക് ഭൗതികമായിട്ട് നോളജ് കിട്ടിക്കഴിഞ്ഞാല് അതുകൊണ്ട് ഗുണം ഉണ്ടോ എന്ന് ചോദിച്ചാൽ, ഈ ഭൗതിക ലോകത്ത് ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു നല്ല ജോലിയൊക്കെ വേണം. അതിനു വേണ്ടി മാത്രം നമുക്ക് ആ നോളജ് കാര്യമുള്ളൂ. പക്ഷെ അതുകൊണ്ട് നമുക്കൊരു ആത്മീയ പുരോഗതി ഉണ്ടാവില്ല. ആത്മീയ പുരോഗതി ഉണ്ടാവണമെങ്കിൽ എന്ത് ജ്ഞാനം നേടണം? നമ്മള് ആധ്യാത്മിക ജ്ഞാനം നേടണം. അതിന് ആധ്യാത്മികമായിട്ടുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങൾ വായിക്കണം, ആ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കണം. അങ്ങനെ നമുക്ക് ആധ്യാത്മിക പുരോഗതി നേടാൻ പറ്റുള്ളൂ. അങ്ങനെ ആധ്യാത്മിക പുരോഗതി നേടിയാലേ നമ്മുടെ മനുഷ്യ ജന്മത്തിന്റെ ആ ലക്ഷ്യം പൂർണ്ണമാവുള്ളൂ. അപ്പൊ നമുക്ക് ഭൗതികമായിട്ടുള്ള ജ്ഞാനം മാത്രം പോരാ, നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം കൂടെ നേടണം.
പിന്നെ തപസ് എന്താ? എല്ലാ വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ പിന്തിരിപ്പിക്കുക. ഈ ഭൗതികമായിട്ടുള്ള എല്ലാ ആസക്തികളിൽ നിന്നും മനസ്സിനെ പിന്തിരിപ്പിക്കുക. അങ്ങനെയിട്ട് ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ വേണ്ടത്? അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അല്ലാതെ കാട്ടിൽ പോയിട്ട് തപസ്സിരിക്കണം എന്നല്ല പറയുന്നത്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഡെയിലി ബ്രഹ്മ മുഹൂർത്തത്തിൽ എണീറ്റ് ഭഗവാന്റെ നാമം ജപിക്കാം. അതൊരു തപസ്യാണ്. ഏകാദശി വ്രതം അനുഷ്ഠിക്കാം. ധാന്യങ്ങളൊന്നും കഴിക്കാതെ ചിലര് വെള്ളം മാത്രം കുടിച്ചിട്ട് എടുക്കും, ചിലര് പാല് കുടിച്ചിട്ട് എടുക്കും, ചിലർ ഫ്രൂട്ട്സ് കഴിച്ചിട്ട് എടുക്കും, അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങള് അതൊക്കെ കഴിച്ചുകൊണ്ട് നമുക്ക് എടുക്കാം. അതും ഒരു തപസ്യാണ്. പിന്നെന്താ? നമ്മള് ഭഗവാന് ഓഫർ ചെയ്തിട്ടുള്ള ആ പ്രസാദം മാത്രമേ കഴിക്കുള്ളൂ. അങ്ങനെ കഴിക്കുന്നതും ഒരു തപസ്യാണ്. അങ്ങനെ ചെയ്യുന്നതല്ല. ഇതിനൊക്കെ നമുക്ക് തപസ്യയിൽ പെടുത്താം. അപ്പൊ അങ്ങനെ നമ്മള് കാട്ടിൽ പോയിട്ട് തപസ്സൊന്നും ചെയ്യണ്ട. നമുക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആ തപസ് അനുഷ്ഠിക്കാം. പിന്നെ ലാളിത്യം. ഒരു ഭക്തൻ എപ്പോഴും ലളിതമായിരിക്കും. പ്രഭുപാദൻ എന്താ പറഞ്ഞിട്ടുള്ളത്? സിമ്പിൾ ലിവിങ്, ഹയർ തിങ്കിങ്. നമ്മുടെ ജീവിതം ലളിത ജീവിതമായിരിക്കണം, പക്ഷെ നമ്മുടെ ചിന്തകളാണ് ഉയർന്ന ചിന്താഗതി ആയിരിക്കേണ്ടത്. അപ്പൊ നമ്മൾ ലളിതമായിട്ട് ജീവിക്കാം. പിന്നെ അഹിംസ. അഹിംസ എന്ന് വെച്ചാൽ ആരെയും ഉപദ്രവിക്കാൻ പാടില്ല, അല്ലെ? അത് മനുഷ്യരെ മാത്രമല്ല, ഒരു ജീവജാലങ്ങളെ, ഏത് പ്രാണികളെ, ഒരു ജീവജാലങ്ങളെ നമ്മൾ ഉപദ്രവിക്കാനായിട്ട് പാടില്ല. ഒരു ജീവന്റെയും പുരോഗതിയെ തടയരുത് എന്നാണ് ശ്രീല പ്രഭുപാദര് പറയുന്നത്. അതിനെയാണ് അഹിംസ എന്ന് പറയുന്നത്. പിന്നെ നോൺ വെജ് കഴിക്കുന്നത് അത് അഹിംസയാണ് ശരിക്കും. കാരണം എന്താ? ഒരു ജീവനെ നമ്മുടെ ആ രുചിക്ക് വേണ്ടി, നാവിന്റെ രുചിക്ക് വേണ്ടിയിട്ട് ഒരു ജീവനെ ഹിംസിക്കുകയാണ് ചെയ്യുന്നത്. അത് ഹിംസയാണ്. പിന്നെ എന്താ? നമ്മുടെ ഇന്ദ്രിയ തൃപ്തിക്കായിട്ട് മൃഗങ്ങളെ കൊല്ലുക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയൊരു ഹിംസയാണ്. കാരണം നമ്മുടെ ഇന്ദ്രിയ തൃപ്തി എന്തായിരിക്കണം? നമ്മൾ ഭഗവാന് സേവനം ചെയ്യുക. അങ്ങനെ നമ്മൾ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തണം, അല്ലാതെ മറ്റുള്ള കാര്യങ്ങളിലേക്കല്ല വിടേണ്ടത്. പിന്നെ എന്താ? നമ്മുടെ മനുഷ്യത്തിന്റെ ലക്ഷ്യം ഭഗവാനിലേക്ക് എത്തുക എന്നുള്ളതാണ്, അല്ലെ? നമ്മൾ വന്നത് ഭഗവാനിൽ നിന്നാണ്. ആ ഭഗവാനിലേക്ക് തന്നെ തിരിച്ചെത്തുക എന്നതാണ് ആ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറഞ്ഞു കൊടുക്കാതിരിക്കുന്നതും അഹിംസയാണെന്നാണ് ചില പ്രഭുപാദര് പറയുന്നത്. പിന്നെ സത്യസന്ധത ഉണ്ടായിരിക്കണം. നുണ പറയാൻ പാടില്ല. പിന്നെ ക്രോധമില്ലായ്മ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. നിസ്സാര കാര്യമായിരിക്കും, പക്ഷെ വളരെ പെട്ടെന്ന് ദേഷ്യം വരും. അതൊരു നല്ല സ്വഭാവമല്ല. നമ്മൾ ക്രോധത്തെ നിയന്ത്രിക്കാനായിട്ട് പഠിക്കണം. നമ്മൾ പഠിച്ചു, ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹാത് സ്മൃതി ഭ്രംശാത്, സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ, ബുദ്ധിനാശാത് പ്രണശ്യതി. ആ ക്രോധം നമ്മളെ ഇല്ലായ്മ ചെയ്യല, നമ്മളെ നശിപ്പിക്കും. നമ്മുടെ ബുദ്ധിനാശം സംഭവിക്കും. അങ്ങനെ നമ്മുടെ നാശത്തിലേക്ക് അത് വഴിതെളിക്കും. അത് ആ ക്രോധത്തെ കൺട്രോൾ ചെയ്യണം. പിന്നെ ത്യാഗ മനോഭാവം വേണം. എല്ലാം എന്റേതാണ്, ഇതൊക്കെ എന്റെയാണ്, ഇതൊക്കെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് പിടിച്ചിരിക്കുന്ന ആ സ്വഭാവം അത് നല്ലതല്ല. ത്യാഗ മനോഭാവം വേണം. നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്താണോ അത് ത്യജിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനാണ് ത്യാഗം എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് ഇഷ്ടമില്ലാത്തത് ത്യജിക്കുന്നതല്ല ത്യാഗം എന്ന് പറയുന്നത്. പിന്നെ ശാന്തി. മനസ്സിനെ സാമ്യാവസ്ഥയിൽ നിർത്തുക. അപ്പൊ നമുക്ക് അതാണ് ശാന്തി എന്ന് പറയുന്നത്. ചുറ്റുപാട് എങ്ങനെയുള്ളതായാലും മനസ്സ് ശാന്തമായിരിക്കും. അതിനെ നമ്മുടെ മനസ്സിനെ ശാന്തമായിട്ട് ഇരുത്തണം. സുഖം വന്നാലും ദുഃഖം വന്നാലും അതിലൊന്നും ഒരു വ്യത്യാസം പാടില്ല. സുഖം ദുഃഖം എല്ലാം ഒരുപോലെ കാണാനായിട്ട് നമുക്ക് സാധിക്കണം. അശാന്തസ്യ കുതസുഖം എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ആ ശാന്തി ഇല്ലാത്തവർക്ക് പിന്നെ സുഖം ഉണ്ടായിരിക്കില്ല. അപ്പൊ ശാന്തി ഉണ്ടെങ്കിൽ മനസ്സുഖം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ശാന്തി വേണം. അങ്ങനെയുള്ളവർക്കേ സമാധാനം ഉണ്ടായിരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ സുഖമായാലും ദുഃഖമായാലും അതിനെ ഒരുപോലെ കാണാനായിട്ട് സാധിക്കും. പിന്നെ പരദൂഷണത്തിൽ വെറുപ്പ്. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുക. കുറച്ച് സമയം കിട്ടിക്കഴിഞ്ഞാൽ അവരങ്ങനെയാണ്, അല്ലെങ്കിൽ ഇവരിങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ പറയുക. അതൊക്കെ വളരെ പൊട്ട ക്യാരക്ടറാണ്. അതില് വെറുപ്പ്, ആ കാര്യത്തിൽ ഇഷ്ടം ഉണ്ടാവാൻ പാടില്ല. ഇനി ആരെങ്കിലും അങ്ങനെ നമ്മുടെ അടുത്ത് പറയാൻ വരികയാണെങ്കിൽ അത് കേൾക്കാൻ നിൽക്കണ്ട. അവിടെ നമുക്ക് മാറിപ്പോവാം. അതൊന്നും പറയാൻ വേണ്ടി ഇതൊന്നും കേൾക്കാൻ താല്പര്യമില്ല അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ മാറിപ്പോവുക. കാരണം ആരും എല്ലാം തികഞ്ഞവരല്ല. ഒരാളെയും കുറ്റം പറയാനുള്ള ഒരു യോഗ്യതയും നമുക്കില്ല. പിന്നെ സർവ്വജീവികളോടും കാരുണ്യം ഉണ്ടായിരിക്കണം. പിന്നെ ലോഭമില്ലായ്മ. ലോഭം എന്ന് വെച്ചാല് അത്യാഗ്രഹം. ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അടുത്തതിനോട് ആഗ്രഹം കൂടും. അതും രണ്ടും കിട്ടിക്കഴിഞ്ഞാലോ പിന്നെ വീണ്ടും ആഗ്രഹങ്ങൾ കൂടി വരും. അതിനാണ് അത്യാഗ്രഹം എന്ന് പറയുന്നത്. ആഗ്രഹങ്ങൾക്ക് അവസാനമില്ല. അത് കിട്ടും തോറും കൂടി വരും. പിന്നെ മൃദുല സ്വഭാവം. എപ്പോഴും നല്ല മൃദുലമായിട്ട് സംസാരിക്കാനായിട്ട് കഴിയണം. നല്ല ആരോടും മധുരമായിട്ട് സംസാരിക്കാനായിട്ട് കഴിയണം. വിനയം. നല്ല വിനയം വേണം. സ്ഥിരനിശ്ചയം. എന്ത് കാര്യത്തിലായാലും നല്ല സ്ഥിരനിശ്ചയം ഉണ്ടായിരിക്കണം. ഒരു ഉറപ്പുണ്ടായിരിക്കണം. പിന്നെ തേജസ് എന്ന് പറയുമ്പോ നമ്മുടെ ആത്മാവിന്റെ അനുഭൂതി, ആത്മാവിന് കിട്ടുന്ന ആ അനുഭൂതിയിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ഒരു ഫീലിംഗ്, അല്ലാണ്ട് മുഖത്തിന്റെ ഭംഗിയെ അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ആ ആത്മാവ് നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ഭഗവത് സേവനമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആത്മാവിന് ആനന്ദം വരില്ലേ? അതാണ് ആത്മാവിന്റെ ആനന്ദം എന്ന് പറയുന്നത്, അല്ലാണ്ട് ഭൗതിക കാര്യങ്ങളല്ല.
അങ്ങനെ ആത്മാവിന് ഉണ്ടാവുന്ന ആ ആനന്ദം, ആ ഒരു ഫീലിനാണ് തേജസ് എന്ന് പറയുന്നത്. പിന്നെ ക്ഷമ, നല്ല ക്ഷമ ഉണ്ടായിരിക്കണം, നല്ല ധൈര്യം ഉണ്ടായിരിക്കണം. ഏത് സാഹചര്യം വന്നാലും അതിനെ നേരിടാനായിട്ടുള്ള ആ ധൈര്യം ഉണ്ടായിരിക്കണം. ശൗചം, നമുക്ക് ബാഹ്യമായ ശൗചത്തിന് വേണ്ടി നമുക്ക് 2 നേരം കുളിക്കാം. ആന്തരിക ശൗചത്തിന് എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കണം, ശാസ്ത്ര ഗ്രന്ഥങ്ങൾ വായിക്കണം. അങ്ങനെ ശരീരവും മനസ്സും എപ്പോഴും ശുദ്ധിയായിട്ട് വെക്കണം. അസൂയാരാഹിത്യം, ആരോടും അസൂയ പാടില്ല. ഒരാളുടെ ഉയർച്ചയെ നമുക്ക് തോന്നുന്ന ഒരു ബുദ്ധിമുട്ട്, അതിനാണ് അസൂയ എന്ന് പറയുന്നത്. ആ ആൾക്ക് കിട്ടി, അത് എനിക്ക് കിട്ടിയില്ലല്ലോ, അയാള് എത്ര സന്തോഷത്തിലോ, അത് എനിക്ക് കിട്ടാതെ എനിക്ക് ആ സന്തോഷം കിട്ടുന്നില്ലല്ലോ, അങ്ങനെ അയാളുടെ വീട്ടില് ഇതൊക്കെ വീട്, വലിയ വീടുണ്ട്, കാറുണ്ട്, ഇതൊന്നും എനിക്കില്ലല്ലോ. അങ്ങനെ മറ്റുള്ളവരുടെ ഉയർച്ചയിൽ നമുക്ക് തോന്നുന്ന ഒരു ബുദ്ധിമുട്ട്, അതിനാണ് അസൂയ എന്ന് പറയുന്നത്. ആ അസൂയ ആരോടും പാടില്ല. പിന്നെ ബഹുമതിക്കുള്ള പാഞ്ചിയില്ലായ്മ, നമുക്ക് പബ്ലിസിറ്റി ആഗ്രഹിക്കാൻ പാടില്ല. ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ 26 ഗുണങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ 26 ഗുണങ്ങളാണ് ആ ദൈവിക പ്രകൃതിയുള്ളവര്. ഇനി പറയുന്നത് ആസുരിക പ്രകൃതിയുള്ളവരുടെ ഗുണങ്ങൾ. ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സംഭാതമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഇനി അസുരന്മാരുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഗർവ്, അതായത് ഗർവ് കാട്ടി നടക്കുക. നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഒരുപാട് ധനമുള്ള ഒരു കുടുംബത്തിൽ ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ അയാളുടെ കുലം നല്ല ഉയർന്ന കുലത്തിലുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നല്ല സമൂഹത്തിൽ നല്ല പദവി ഉണ്ടായിരിക്കാം. ഇതൊക്കെ എന്ത് ചെയ്യും? ഇതൊക്കെ നമുക്ക് ഇതിന്റെ പേരിലൊക്കെ ഒരു അഭിമാനം കൊള്ളുക, ഇതിന്റെ പേരിലൊക്കെ ഒരു അഹങ്കാരം കാണിക്കും. എനിക്ക് ഇതൊക്കെ ഉണ്ടല്ലോ എന്ന്. അപ്പൊ സമൂഹത്തിൽ മറ്റുള്ളവരെ, അതിലും താഴ്ന്ന ആൾക്കാരെ കാണുമ്പോൾ അവരുടെ ഒരു വില ഉണ്ടായിരിക്കില്ല, ഒരു പുച്ഛായിരിക്കും, സാധാരണ പുച്ഛം. കാരണം എന്താ? ഞാൻ നിങ്ങളുടെ ഒന്നും കൂടെയുള്ളതല്ല, ഞാനൊക്കെ അതിലും മേലെയുള്ള ആളാണ് എന്നുള്ള ആ ഒരു ഭാവം, അത് പാടില്ല. അത് ആസുരിക ഗുണമാണ്. പിന്നെ ദേഷ്യം വരിക, ക്രോധം വരുന്നത് നമ്മൾ നേരത്തെ പഠിച്ചു. ക്രോധം വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ക്രോധം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യന് നാശം സംഭവിച്ചു എന്ന് തന്നെ വിചാരിക്കാം. കാരണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഈ ക്രോധത്തിനെ കൺട്രോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ക്രോധം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാന്ന് നമുക്കറിയില്ല. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, നമ്മൾ ആരോടാണ് സംസാരിക്കുന്നത്, ഞാൻ ഈ പറയുന്നത് ഇങ്ങനെ പറയാൻ പാടുണ്ടോ, ആ കേൾക്കുന്ന വ്യക്തിക്ക് എത്ര ദേഷ്യം വരും, എത്ര സങ്കടം വരും. ചിലപ്പോ നമ്മുടെ സ്വന്തം അമ്മമാരോടും അച്ഛന്മാരോടൊക്കെയും പറയുന്നത്, അതൊന്നും ഇങ്ങനെ പറയാൻ പാടില്ല. ഇതൊന്നും നമ്മൾ ആ സമയത്ത് ചിന്തിക്കില്ല. ക്രോധം വന്നു കഴിഞ്ഞാൽ ബുദ്ധിനാശം സംഭവിച്ചു. അങ്ങനെ ബുദ്ധിനാശം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായി? ബുദ്ധിനാശ പ്രണശ്യതി, ആ മനുഷ്യൻ പിന്നെ അവൻ നശിച്ചു. കാരണം എന്താ? അവന് കർമ്മബന്ധനം വന്നു. പിന്നെ അവന് വീണ്ടും ഈ ഭൗതിക ലോകത്ത് വീണ്ടും ജനിച്ചു മരിച്ചു ഇങ്ങനെ ഇരിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ആ ക്രോധം അത് ആസുരിക സ്വഭാവമാണ്. പിന്നെ പാരുഷ്യം, ചില ആളുകള് കണ്ടിട്ടുണ്ട്, പരുഷ വാക്കുകൾ പറയും. അത് അവർക്ക് സോഫ്റ്റ് ആയിട്ട് സംസാരിക്കാൻ അറിയില്ല. എപ്പോഴും മറ്റുള്ളവരുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുക, മറ്റുള്ളവരുടെ മനസ്സിൽ മുറിവുണ്ടാക്കുന്ന തരത്തിൽ, അവരെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ പറയുക, അതുപോലെയുള്ള പെരുമാറ്റം, ഇതൊക്കെയാണ് പാരുഷ്യം. പിന്നെ അജ്ഞാനം, ജ്ഞാനമില്ലായ്മ. നമ്മൾ പറഞ്ഞു ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം. ഇതിനൊക്കെ കാരണം എന്താണ്? അജ്ഞാനം. ഇതിനെല്ലാത്തിനും കാരണം ഈ അജ്ഞാനം. അവർക്ക് ജ്ഞാനമില്ല. ആ ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് ഇത്തരം ദോഷങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകുന്നത്. ഇതൊക്കെ ആസുരികമായിട്ടുള്ള ഗുണങ്ങളാണ്. ദൈവീ സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമഥ മാശുജാ സമ്പദം ദൈവീ അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അഭൗതിക ഗുണങ്ങൾ, അതായത് ഭൗതികമല്ലാത്ത ഗുണങ്ങൾ, അതൊക്കെ മുക്തി സാധകങ്ങളാണ്. അത്തരം ഗുണങ്ങൾ ഉണ്ടെങ്കിൽ അയാൾക്ക് മുക്തിക്ക് സാധ്യതയുണ്ട്, അയാൾക്ക് മുക്തി ലഭിക്കും. ഇനി ആസുര ഗുണങ്ങൾ ഉണ്ടല്ലോ, ഈ ആസുര ഗുണങ്ങളാണ് അയാൾക്ക് ഉള്ളതെന്നുണ്ടെങ്കിലോ അത് ബന്ധന കാരണമാണ്. ഈ ഭൗതിക ലോകത്ത് അയാളെ അത് ബന്ധിക്കും. അതുകൊണ്ട് പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. പക്ഷെ ഇതൊന്നും കേട്ട് നീ വിഷമിക്കേണ്ട. കാരണം എന്താ? നീ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണ്, നിനക്ക് ആസുരിക ഗുണങ്ങളില്ല, അതുകൊണ്ട് നീ വിഷമിക്കേണ്ട. സർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നേൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടികളും, ഏത് സൃഷ്ടി എടുത്താലും ഒന്നുകിൽ ദൈവികമായിരിക്കും അല്ലെങ്കിൽ ആസുരിക ഗുണമായിരിക്കും. ഇത് രണ്ടിലും ഏതെങ്കിലും ഒന്നിൽ പെടും.
അപ്പൊ ആശ്രിയ ഗുണങ്ങളെ പറ്റി ഇനി ഞാൻ വീണ്ടും വിവരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പറയാണ്. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനാ വിദുരാസുരാ ന ശൗചം നാഭിചാചാരോ ന സത്യം തേഷു വിദ്യത്തെ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തത് എന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അവർക്ക് ശാസ്ത്രജ്ഞാനം ഉണ്ടായിരിക്കില്ല. ശാസ്ത്രത്തെ പറ്റി പറഞ്ഞു കൊടുത്താലും അത് മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്ക് ഉണ്ടാവില്ല. അവർക്ക് ബാഹ്യമായിട്ടുള്ള ശുചിത്വം ഉണ്ടായിരിക്കില്ല, ആന്തരികമായ ശുചിത്വം ഉണ്ടായിരിക്കില്ല. കുളിക്കില്ല. ബാഹ്യമായ ശുചിത്വത്തിന് എന്ത് വേണം? രാവിലെ എനിക്ക് കുളിക്കുക, പല്ല് തേക്കുക, ഇതൊന്നും അവർ ചെയ്യില്ല. പിന്നെ നാമജപം അതും അവർ ചെയ്യില്ല. അതുകൊണ്ട് അവർക്ക് ആന്തരികമായും ബാഹ്യമായും ശുദ്ധി ഇല്ലാത്തവരായിരിക്കും. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യകാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അവർക്ക് ഈ അസുര സ്വഭാവികൾക്ക് ഈ പ്രപഞ്ചം തന്നെ ഉണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നില്ല. ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് ഭഗവാനാണ് എന്ന് പറഞ്ഞാൽ അത് അവര് വിശ്വസിക്കില്ല. അവരെന്താ പറയുന്നത്? ഈ പ്രപഞ്ചം അസത്യമാണ്, ഇത് സത്യമല്ല, ഈ പ്രപഞ്ചം അസത്യമാണ്, അതുപോലെ ഇത് അടിസ്ഥാനരഹിതമാണ്, അതിന് നിയന്ത്രണമായിട്ട് ഒരു ഈശ്വരൻ ഭഗവാൻ, ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഭഗവാനോ ഒന്നില്ല എന്നാണ് അവര് പറയുന്നത്. അവർക്ക് പ്രപഞ്ചം ഉണ്ട് എന്ന് തന്നെ അവർ വിശ്വസിക്കുന്നില്ല. അവർക്ക് പിന്നെ ആത്മാവ്, നമ്മുടെ ശരീരം അല്ല, നമ്മുടെ ആത്മാവാണ്. ഈ ആത്മാവ് എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവോ? ഇല്ല. കാരണം പ്രപഞ്ചം പോലും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ആത്മാവിനെ പറ്റി വിശ്വസിക്കുക? അപ്പൊ അവർക്ക് അത് പറഞ്ഞു കൊടുത്താലും കാര്യമില്ല, അവരത് വിശ്വസിക്കില്ല. അവരുടെ വിശ്വാസം എന്താണ്? എല്ലാത്തിനും കാരണം കാമം. ആ കാമം കാരണമാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ഈ പ്രപഞ്ചം ഉണ്ടായതിന് കാരണം ആ ലൈംഗിക അഭിലാഷമാണെന്നാണ് അവര് പറയുന്നത്. ഈ പ്രപഞ്ചത്തിന് ഭൗതിക പ്രകൃതി പഞ്ചഭൂതങ്ങളുമായിട്ട് ഉള്ള ബന്ധത്തിലാണ് ഈ പ്രപഞ്ചം ഉണ്ടായത് എന്നാണ് അവർ പറയുന്നത്. ആ പ്രപഞ്ചം ഉണ്ടായതിന് പോലും ആ കാമമാണ് കാരണം എന്ന് അവർ വിശ്വസിക്കുന്നു. അല്ലാതെ ഇത് ഭഗവാൻ സൃഷ്ടിച്ചതാണെന്നോ ഭഗവാന്റെ സൃഷ്ടിയാണ് ഈ പ്രപഞ്ചം എന്ന് അവർ പറയില്ല. അവർ പറയുന്നത് എന്താ? എല്ലാ ഉൽപ്പത്തിക്കും കാരണം കാമമാണ്. കാമമില്ലാതെ മറ്റൊന്നും ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ല. ഇതാണ് അവര് പറയുന്നത്. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയഃ പ്രഭാവന്ത്യുക്യ കർമാണ ക്ഷയായ ജഗദോഹിതാഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അങ്ങനെ ഇവര് പറഞ്ഞിട്ടുള്ള ഇതിനൊക്കെ പിന്തുടർന്നിട്ട് അവരൊക്കെ എന്താ സംഭവിക്കുന്നത്? അവര് സ്വയം നഷ്ടപ്പെട്ടു. അവർക്ക് അവരുടെ ആ ആത്മാവ് തന്നെ നഷ്ടപ്പെട്ടു. കാരണം അവർക്കൊന്നിനും വിശ്വാസമില്ല. അവര് ആസുര സ്വഭാവികളാണ് അല്ലെ? നമ്മൾ പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു ഇവരെല്ലാം ആസുര സ്വഭാവികളാണെന്ന്. ആ ആസുര സ്വഭാവികൾക്ക് അവർ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് അവർക്കും ഉപകാരം ഉണ്ടായിരിക്കില്ല, ഈ ലോകത്തിനും ഉപകാരം ഉണ്ടായിരിക്കില്ല. അവർ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ലോകനാശത്തിന് കാരണമായിട്ടുള്ളതായിരിക്കും. ആറ്റം ബോംബ് കണ്ടുപിടിച്ചില്ല, എന്നിട്ട് എന്താ ഉണ്ടായത്? ആറ്റം ബോംബ് എന്തിനു ഉപയോഗിച്ചത്? അങ്ങനത്തെ ഈ ലോകം നശിപ്പിക്കാൻ കാരണമായിട്ടുള്ള കുറെ കാര്യങ്ങൾ മാത്രമായിരിക്കും അവര് കണ്ടുപിടിക്കുക. അതുകൊണ്ട് അവർക്കും ഗുണമില്ല. എന്ന് വെച്ചാൽ ലോകത്തിന് ഗുണമില്ല എന്ന് മാത്രമല്ല, അത് ലോകത്തിന് വലിയ നാശമായിരിക്കും. അവര് നഷ്ടാത്മാക്കളായിരിക്കും. അവര് വ്യക്തിത്വം ഇല്ലാത്തവരാണ്. ഈ മദ്യപിച്ച് ബോധം നഷ്ടപ്പെട്ട് നടക്കുന്ന ഒരു അവസ്ഥയില് അവർക്കറിയില്ല, സ്ഥലകാലബോധം ഇല്ല, എവിടെ നിൽക്കുന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കും ഈ ആസുര സ്വഭാവികൾ ജീവിക്കുന്നത്. പിന്നെ അല്പബുദ്ധയാണ് അവര്. അല്പബുദ്ധിയാണ്, ബുദ്ധി ഇല്ലാത്തവരാണ്, ബുദ്ധി കുറഞ്ഞവരാണ്. അവർക്ക് ഭഗവാനെ അറിയില്ല. അവർക്ക് സ്വന്തം കാര്യം മാത്രം നോക്കും. അത്രേ ഉള്ളവര് ഭൗതികവാദികളാണ്. ഈ ഭൗതിക ലോകത്ത് ആ ഭൗതിക സുഖങ്ങൾ അനുഭവിക്കുക, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അവർക്ക് ആത്മാവിനെ പറ്റി അറിയില്ല, അവർക്ക് ഭഗവാനെ പറ്റി അറിയില്ല. അവർ ചെയ്യുന്ന കർമ്മങ്ങളോ ഈ ഭൗതിക പ്രകൃതിക്ക് ദോഷം ചെയ്യുന്നതായിരിക്കും. പിന്നെ അവരുടെ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി പുതിയ പുതിയ കുറെ കണ്ടുപിടുത്തങ്ങൾ അവർ ചെയ്യും. പുതിയ കുറെ ടെക്നോളജികൾ കുറെ കണ്ടുപിടിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? എന്തെങ്കിലും ആത്മീയമായ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അതിന് ഉപയോഗിക്കുന്നത്. ആ ഭൗതികമായിട്ട് അവരുടെ ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കാനായിട്ട്, ആ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മാത്രം അവർ കുറെ കാര്യങ്ങൾ കണ്ടുപിടിക്കും. അതിനുവേണ്ടി പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തും. അങ്ങനെ അവർ വിചാരിക്കും, അപ്പൊ ഞാനിത് വലിയ നേട്ടമാണ്, ഞാൻ വലിയ കാര്യം കണ്ടുപിടിച്ചു, ഞാൻ വലിയ നേട്ടമാണ് ചെയ്തെന്നൊക്കെ അവർ വിചാരിക്കും. പക്ഷെ അത് അവരെ വീണ്ടും ഈ ഭൗതികതയിൽ തളച്ചിടും. അങ്ങനെ ഒരു കാര്യം വരുമ്പോ അവർ ഈ ഭൗതിക ലോകത്തോട് വീണ്ടും അറ്റാച്ച്ഡ് ആവും. അങ്ങനെ അവരെ അത് ഈ ഭൗതികതയിൽ വീണ്ടും തളച്ചിടും. അങ്ങനെ അവർ കൂടുതൽ മടിയന്മാരാവും. അവർ ചെയ്യുന്ന കാര്യങ്ങള് ആ കാരണം എളുപ്പാക്കാൻ, ജോലി എളുപ്പാക്കാൻ വേണ്ടി ഓരോന്ന് കണ്ടുപിടിക്കും. പക്ഷെ ആ കാര്യം അവരെ വീണ്ടും മടിയന്മാരാക്കാണ് ചെയ്യുക, കൂടുതലും മടിയന്മാരാക്കും.
അങ്ങനെ പക്ഷെ അവരറിയണില്ല ഇത്. ഞാൻ ഈ ചെയ്യുന്ന കണ്ടുപിടുത്തം ആളുകളെ മടിയന്മാരാക്കാണ്, അവരുടെ ബുദ്ധി ചെയ്യുന്നതൊന്നും അവർ ചിന്തിക്കുന്നില്ല, അവരത് അറിയുന്നില്ല. പിന്നെ ഉഗ്രകർമ്മാണ്, അവർ ഉഗ്രകർമ്മങ്ങൾ ചെയ്യും, ക്രൂരകർമ്മങ്ങൾ ചെയ്യും. ക്രൂരകർമ്മങ്ങൾ ചെയ്യാനായിട്ടും അവർക്ക് ഒട്ടും മടി ഉണ്ടായിരിക്കില്ല, അവർ അക്രമാസക്തരായിരിക്കും എപ്പോഴും. മൃഗങ്ങളോടായാലും മനുഷ്യരോടായാലും അവര് കാരുണ്യം കാട്ടില്ല, അവർ ഭയങ്കര ക്രൂരതയായിരിക്കും. പിന്നെ ജഗത് അഹിത, ഇവര് ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്നത് മനഃപൂർവ്വം, ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കാം, അല്ലെങ്കിൽ മനഃപൂർവ്വം അല്ലാതായാലും ഇവർ ചെയ്യുന്ന കർമ്മം ആ ലോകത്തിന് ഒരു ഗുണം ഉണ്ടാവില്ല, മാത്രമല്ല അവർക്ക് ആ ലോകത്തിന് നഷ്ടമായിരിക്കും, ലോകത്തിന് നാശം ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കും അവർ ചെയ്യുന്നത്. മമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമധാന്വിതാഃ മോഹാത് ഗൃഹീത്വാ സഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രതാഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹഭരിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായയിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരും. അസുര സ്വഭാവികൾ എപ്പോഴും അസംതൃപ്തരായിരിക്കും. കാരണം എന്താ? എപ്പോഴാ സംതൃപ്തി ഉണ്ടാവുക? നമുക്ക് ഒരു കാര്യം ചെയ്തു കഴിഞ്ഞ് അതിലെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം അല്ലെ? പക്ഷെ ഈ അസുര സ്വഭാവികൾക്ക് അത് കിട്ടില്ല. കാരണം അവർക്ക് ഒരാഗ്രഹം കഴിഞ്ഞാൽ ആ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമല്ല വരിക, അവർക്ക് വീണ്ടും അടുത്ത ആഗ്രഹമാണ് വരിക. വീണ്ടും ആ ആഗ്രഹം സാധിപ്പിക്കാൻ നടക്കും, അപ്പൊ വീണ്ടും വേറെ ആഗ്രഹം വരും. അങ്ങനെ എന്ത് കിട്ടിയാലും എത്ര കിട്ടിയാലും അവർക്ക് ഒരു സന്തോഷം ഉണ്ടാവില്ല. അവർക്ക് ഇനിയും ഇനിയും വേണം, എനിക്ക് ഇനിയും വേണം, എനിക്ക് ഇനിയും കൂടുതൽ വേണം. അങ്ങനെ ഒരിക്കലും തൃപ്തിപ്പെടുത്താനായിട്ട് അവരെ ഒരിക്കലും തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ ഒരിക്കലും തൃപ്തിപ്പെടുത്താൻ പറ്റാത്ത ആഗ്രഹങ്ങൾക്ക് വേണ്ടി അവരുടെ ബുദ്ധിയും അവരുടെ കഴിവും ഒക്കെ വിനിയോഗിക്കും. ഒരു ഉപകാരം ഇല്ലാണ്ട്, ഒരു ആവശ്യമില്ലാണ്ട് അവരതിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ദമ്പം, അഹങ്കാരമായിരിക്കും, അവര് അഹങ്കാരികളായിരിക്കും. ഞാൻ വലിയ ആളാണ്, എന്നെ എല്ലാവരും ബഹുമാനിക്കണം, എനിക്ക് നല്ലൊരു സ്ഥാനമുണ്ട്, നല്ലൊരു വേലയുണ്ട് എന്നുള്ള ആ ഒരു അഹങ്കാരം അവർക്കുണ്ടായിരിക്കും. ആ അഹങ്കാരത്തിൽ ഉന്മത്തരായിട്ട് അവര് എന്ത് ചെയ്യും? മലിന കർമ്മങ്ങളില്, മദ്യപാനം, മാംസം, ചൂതുകളി, അവിഹിത ബന്ധങ്ങള്, ഇത്തരം കർമ്മങ്ങളിലൊക്കെയും അവർ ഏർപ്പെടുക. അങ്ങനെ അവർക്ക് കാരണം അതിനോടായിരിക്കും ആസക്തി, ആ ഭൗതികമായ കാര്യങ്ങൾക്കായിരിക്കും ആസക്തി. എത്ര വൃത്തിഹീനമായിട്ടുള്ള കർമ്മം ചെയ്യാനായിരിക്കും അവർക്ക് ഒരു മടി ഉണ്ടായിരിക്കില്ല. കാരണം അവർ അസുര സ്വഭാവികളാണ്, അവർക്ക് അതിനൊന്നും ഒരിക്കലും മടി ഉണ്ടായിരിക്കില്ല. നമ്മൾ ഇതിൽ കാണുന്ന ദക്ഷപ്രജാപതിയാണ്. ദക്ഷപ്രജാപതി ബ്രഹ്മാവിന്റെ മകനാണ്. അദ്ദേഹത്തിന്റെ പുത്രിയായിരുന്നു സതി. സതിക്ക് ആരെയായിരുന്നു ഇഷ്ടം? പരമേശ്വരനെ വിവാഹം കഴിക്കാനായിരുന്നു ഇഷ്ടം. പക്ഷെ ദക്ഷന് ആദ്യമൊന്നും ഇഷ്ടം ഉണ്ടായിരുന്നില്ല. കാരണം എന്താ? മഹാദേവനെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ്? മഹാദേവന്റെ പുലിത്തോലാണ് വസ്ത്രം, ആഭരണം, പാമ്പുകള്, കഴുത്തിൽ പാമ്പ്, ചുടലഭസ്മം ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു വൈരാഗ്യം അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പക്ഷെ സതിക്കാണെങ്കിൽ എനിക്ക് അദ്ദേഹത്തെ മാത്രം മതി എന്ന് പറഞ്ഞ അവസാനം ആ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അദ്ദേഹം സമ്മതിച്ചു, വിവാഹത്തിന് സമ്മതിച്ചു. അങ്ങനെ പക്ഷെ വിവാഹമൊക്കെ കഴിഞ്ഞു പോയി. ഒരു ദിവസം ദക്ഷൻ ഒരു യജ്ഞത്തില് വരണ സമയത്ത് കുറെ പേരുണ്ട്, എല്ലാവരും എണീറ്റു. ബ്രഹ്മാവും ശിവനും മാത്രം എണീറ്റില്ല. ബ്രഹ്മാവ് എന്തുകൊണ്ട് എണീറ്റില്ല? ബ്രഹ്മാവിന്റെ മകനാണ്, അപ്പൊ അച്ഛൻ എണീക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് എണീറ്റില്ല. പക്ഷെ മഹാദേവൻ എന്റെ മകളുടെ ഭർത്താവ്, എന്റെ മരുമകനല്ലേ, മരുമകൻ എന്നെ കണ്ട ബഹുമാനിക്കണ്ടേ, എന്തുകൊണ്ട് എണീറ്റില്ല എന്ന് വെച്ചിട്ട് അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അവിടെ നിന്ന് വഴക്കിട്ട് പോയി. അതിനുശേഷം അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹം വലിയൊരു യാഗം വെക്കുകയാണ്. അതിലെല്ലാവരും ക്ഷണിച്ചു, പക്ഷെ മഹാദേവനെയും സതിയെയും മാത്രം ക്ഷണിച്ചില്ല. അങ്ങനെ സതീദേവി അത് അറിഞ്ഞു. അപ്പൊ അറിഞ്ഞിട്ട് സതീദേവി പോവാൻ നിൽക്കുക. അപ്പൊ മഹാദേവൻ പറഞ്ഞു, വേണ്ട, നീ പോവണ്ട, കാരണം നിന്നെ അവർ അപമാനിക്കും. അപ്പൊ പറയും, ഇല്ല, എന്റെ അച്ഛനല്ലേ, കുഴപ്പമില്ല, ഒന്നും പറയില്ല, നമ്മൾ ക്ഷണിച്ചില്ലെങ്കിലും പോവണം എന്നൊക്കെ പറഞ്ഞിട്ട് സതീദേവി അവിടെ നിന്ന് പോരും. അവിടെ വരുമ്പോ എന്താണ്? എല്ലാവരും ഉണ്ട്, മഹാദേവൻ മാത്രമില്ല, എല്ലാവരും ഉണ്ട്. അത് എന്നിട്ട് യജ്ഞം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ യജ്ഞവിഹിതം, മഹാദേവനുള്ള യജ്ഞവിഹിതം അവിടെ കാണാനില്ല. അപ്പൊ സതീദേവി ചോദിക്കും, എന്റെ ഭർത്താവിനുള്ള ആ യജ്ഞവിഹിതം ഇവിടെ കാണാനില്ലല്ലോ എന്ന് പറയും. അപ്പൊ ദക്ഷൻ കുറെ അപമാനിക്കും, നിന്നെ ഇവിടെ ആരെയും കൊണ്ട് ക്ഷണിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ മഹാദേവനെ പറ്റി ഒരുപാട് നീചമായിട്ട് സംസാരിക്കും, ഒരുപാട് താഴ്ത്തി സംസാരിക്കും. അത് ഭയങ്കര വിഷമായി. അവിടെ വെച്ച് തന്നെ സതി ശരീരത്തിൽ നിന്ന് അഗ്നി ഉത്പാദിപ്പിച്ചിട്ട് അങ്ങനെ ആത്മാഹൂതി ചെയ്യും. അവിടെ വെച്ചിട്ട് തന്നെ ശരീരം ഉപേക്ഷിക്കും. അത് മഹാദേവൻ അറിഞ്ഞു. അത് കേട്ട് മഹാദേവൻ തന്റെ ജടയിൽ നിന്ന് വീരഭദ്രനെ സൃഷ്ടിച്ചു. അങ്ങനെ ആ യാഗം ആകെ എല്ലാം നശിപ്പിച്ച് അലങ്കോലമാക്കിയിട്ട് ദക്ഷന്റെ തല വെട്ടു. ഇപ്പൊ എല്ലാരും കൂടെ പറയും, ഈ യജ്ഞം ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, കാരണം ഈ യജ്ഞം ഇത് അവസാനിപ്പിക്കണം, തുടങ്ങി വെച്ചില്ലേ ഈ യജ്ഞം, ഇത് അവസാനിപ്പിക്കണം, അദ്ദേഹത്തിന് ജീവൻ വേണം എന്ന് പറയും. ശരി, നിങ്ങൾ പോയിട്ട് ആദ്യം കാണുന്ന ഒരു മൃഗത്തിന്റെ തല കൊണ്ടുവരാൻ പറയും. അങ്ങനെ അവർ പോകുമ്പോ കാണുന്നത് എന്താണ്? ഒരു ആടിന്റെ തലയാണ്. അങ്ങനെ ആടിനെ കൊണ്ടുവന്നിട്ട് ആടിന്റെ തല വെച്ച് കൊടുത്തിട്ട് ദക്ഷന് ജീവൻ കൊടുക്കും. അങ്ങനെ പിന്നീട് ദക്ഷനെ മനസ്സിലായി ഈ മഹാദേവൻ ആരാണ് എന്ന് മനസ്സിലായി. അദ്ദേഹം ദക്ഷൻ ശിവന്റെ കാലിലൊക്കെ വീണ് മാപ്പൊക്കെ ചോദിക്കും. അങ്ങനെ അദ്ദേഹം പിന്നെ അതിനുശേഷം പിന്നീട് അദ്ദേഹം ഒരു ഭക്തനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്ന് അവർ കരുതുന്നു. ആരാ കരുതുന്നത് അങ്ങനെ?
ആസുരിക സ്വഭാവികൾ കരുതാണ് ഇന്ദ്രിയ സന്ദർപ്പണം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തലാണ് നമ്മുടെ മനുഷ്യ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം. മനുഷ്യ ജന്മത്തിന്റെ പ്രധാന ആവശ്യം നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തലാണെന്ന് അവർ വിശ്വസിക്കുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അതിനുവേണ്ടി അവര് കഠിനാധ്വാനം ചെയ്ത് കുറെ വിഷമപ്പെട്ട് കർമ്മങ്ങളൊക്കെ ചെയ്ത് ആ ജീവിതകാലം മുഴുവനും സന്തോഷമില്ലാതെ ജീവിക്കേണ്ടി വരുന്നു അവർക്ക്. അനേകായിരം ആഗ്രഹങ്ങളുടെ വലയിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവര് ധനം സമ്പാദിക്കും. അങ്ങനെ അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും അല്ലെ, ഈ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിക്കണം. അപ്പൊ അതിനുവേണ്ടി ആഗ്രഹങ്ങൾ വരും, ആഗ്രഹം നടന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ക്രോധം വരും. അങ്ങനെ ഈ കാമവും ക്രോധവും ഒക്കെ വന്ന് സുഖഭോഗങ്ങൾക്കായിട്ട് ഇവര് വീണ്ടും പണം സമ്പാദിക്കുക, ആഗ്രഹം നടക്കണം. അപ്പൊ അതിനുവേണ്ടി ധാരാളം പണം സമ്പാദിക്കും. അപ്പൊ അവർ ചെയ്യുന്നത് ന്യായമാണോ അന്യായമാണോ എന്നൊന്നും നോക്കില്ല. അവർക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, എനിക്ക് പണം വേണം, പണം സമ്പാദിക്കണം, ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനു വേണ്ടി അവർ ചിലപ്പോ അധർമ്മങ്ങൾ ചെയ്തിട്ട്, അന്യായമായ കർമ്മങ്ങൾ ചെയ്തിട്ട് പോലും അവർ പണം സമ്പാദിക്കും. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതിക്ക് അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്രയും ധനം എനിക്ക് ഇപ്പോഴും ഉണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, ഞാൻ തികഞ്ഞവനും, ഞാൻ ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കൾ എനിക്കുണ്ട്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പൊ ഈ അസുര സ്വഭാവി എന്താണ് വിചാരിക്കുക? എനിക്ക് ഒരുപാട് ധനമുണ്ട്, ഇന്ന് എനിക്ക് ഒരുപാട് ധനമുണ്ട്, ഇനി എന്റെ മനസ്സിൽ കുറെ പ്ലാനൊക്കെ ഉണ്ട്, ഈ പണം സമ്പാദിക്കാനായിട്ടുള്ള കുറെ പദ്ധതികളുണ്ട്, അതനുസരിച്ചിട്ട് ഞാൻ ഇനിയും ധനം ആർജിക്കും. അപ്പൊ ഇന്നത്തേക്കാളും കൂടുതൽ പണം എനിക്ക് നാളെ ഉണ്ടായിരിക്കും, ഞാൻ ഇനിയും പണം സമ്പാദിക്കും. ഇനി വീണ്ടും ഇത് കൂടി വരും, ഭാവിയിൽ എന്റെ ഈ പണമൊക്കെ കൂടി വരും. പിന്നെ വിചാരിക്കുക എന്താ? അവനുണ്ടല്ലോ, അവൻ എന്റെ ശത്രുവാണ്, അവനെ ഞാൻ കൊല്ലും. ഇനി എന്റെ എല്ലാ ശത്രുക്കളെയും ഞാൻ കൊല്ലും, എനിക്കൊരു ശത്രുക്കളൊന്നും ആരും ഉണ്ടാവില്ല, കാരണം ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, എല്ലാവരും ഞാൻ കൊല്ലും, എല്ലാത്തിനും ഞാൻ ഉടമയാണ്, എല്ലാത്തിനും ഉടമ ഞാനാണ്, ഇതൊക്കെ എന്റെയാണ്, ഞാനാണ് സുഖിക്കേണ്ടത്. ഇങ്ങനെയുള്ള ചിന്തകൾ മാത്രമായിരിക്കും ആർക്ക്? ഈ അസുര സ്വഭാവികൾക്ക്. അവരുടെ വിചാരം എന്താണ്? ഞാൻ എല്ലാം തികഞ്ഞവനാണ്, ഞാൻ ബലവാനാണ്, ഞാൻ സന്തുഷ്ടനാണ്, ഞാൻ സമ്പന്നനാണ്, എനിക്ക് ഒരുപാട് നല്ല നല്ല ബന്ധുക്കളുണ്ട്, കുലീനരായ കുറെ ബന്ധുക്കള് എനിക്കുണ്ട്, അതുകൊണ്ട് എന്നെ പോലെ ശക്തിമാൻ ആരുണ്ട്? എന്നെ പോലെ സന്തോഷവാനായിട്ടും ആരുമില്ല. ഞാൻ ഒരുപാട് യാഗങ്ങൾ അനുഷ്ഠിക്കും, ഞാൻ ഒരുപാട് ദാനം ചെയ്യും, ഞാൻ ഒരുപാട് സന്തോഷിക്കും. ഇതൊക്കെ ഓർത്തിട്ട് അജ്ഞാനം കൊണ്ട്, കാരണം അവർക്ക് ജ്ഞാനമില്ല, ആ അജ്ഞാനം കൊണ്ട് അവർ ഇതൊക്കെ ഓർത്ത് മോഹിതരാകുന്നു. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഃ പ്രസക്താ കാമഭോഗേഷു പതന്തി നരകേഷു ചൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അവസാനം അവർക്ക് എന്താണ് സംഭവിക്കുക? അവര് നരകത്തിൽ പതിക്കും. കാരണം എന്താ? അവര് ഈ ഭൗതിക ലോകത്ത് ഇതുപോലുള്ള ആകാംക്ഷകളിലൊക്കെ പെട്ട് വലഞ്ഞ് അവരെ മായ ബാധിച്ചു അല്ലെ, ആ മായയിൽ പെട്ട് ആ വ്യാമോഹിതരായി അവർ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അവരെ കൂടുതൽ ബന്ധനത്തിലാക്കും. അങ്ങനെ അവര് ആ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായിട്ട് അവര് ആ കാമം ആസ്വാദിപ്പിക്കാൻ വേണ്ടി അവർ കർമ്മങ്ങൾ ചെയ്യും, അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ വേണ്ടി അവർ കർമ്മങ്ങൾ ചെയ്യും. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ക്രൂരകർമ്മങ്ങൾ. കാരണം അവരുടെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, എനിക്ക് പണം സമ്പാദിക്കണം, അല്ലെങ്കിൽ എന്താണോ എന്റെ ആഗ്രഹം ആ ആഗ്രഹം സാധിക്കണം. അതിനുവേണ്ടി ആ ഇന്ദ്രിയാമോഹങ്ങൾക്ക് വേണ്ടി, ഇന്ദ്രിയങ്ങളിൽ കുടുങ്ങിയിട്ട് ആ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി അവർ വീണ്ടും കർമ്മം ചെയ്യണം. അങ്ങനെ വ്യാമോഹത്തിന്റെ വരയിലേക്ക് കുടുങ്ങി അവസാനം എന്താണ് സംഭവിക്കുക? അവർക്ക് നാശം സംഭവിക്കും. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. പിന്നെ അവര് കുറെ യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കും, പക്ഷെ ആ യജ്ഞങ്ങളൊന്നും ഈ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അവരുടെ രീതിയിൽ യജ്ഞം അനുഷ്ഠിക്കും. എന്നിട്ട് അവര് പറയും ഇങ്ങനെയൊക്കെ മതി, ഇത്രയൊക്കെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് അവര് തന്നെ ഒരു രീതി ഉണ്ടാക്കി അവർ തന്നെ ആ യജ്ഞം അനുഷ്ഠിക്കും. അത് കഴിഞ്ഞ് 2-3 യജ്ഞം ചെയ്തു കഴിഞ്ഞാലോ പിന്നെ അവർ ആചാര്യനായി. പിന്നെ മറ്റുള്ളവർക്ക് യജ്ഞം ചെയ്തു കൊടുക്കുന്ന ആചാരം അവർക്ക് തന്നെ തോന്നുകയാണ്, ഇനി എനിക്ക് എല്ലാം അറിയാം, ഇനി ഞാൻ ആചാര്യനാണ്, ഇനി മറ്റുള്ളവരെ പറഞ്ഞു കൊടുക്കാൻ എനിക്കറിയാം, ഞാൻ ആചാര്യനായി എന്ന് അവർ തന്നെ ചിന്തിക്കും. അങ്ങനെ അവര് എന്തൊക്കെ ചെയ്യും? ഈ ശാസ്ത്രത്തിൽ പറയാത്ത കുറെ യജ്ഞങ്ങളൊക്കെ ചെയ്യും. നമ്മളൊക്കെ ഇപ്പൊ കാണാറില്ലേ നരബലി, പണം സമ്പാദിക്കാൻ, ധനം ഉണ്ടാവുന്ന പറഞ്ഞ നരബലിയൊക്കെ ചെയ്യുന്നത്. മനുഷ്യരുടെ രക്തം സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് പണം കുന്നുകൂടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഇതൊക്കെ അവർ തന്നെ സൃഷ്ടിക്കുന്ന, അവർ തന്നെ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനത്തെ കുറെ കർമ്മങ്ങളൊക്കെ ചെയ്ത് അവരാണ് അസുര സ്വഭാവികള്. ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടാവില്ല എന്ത് കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്, പക്ഷെ അവർ അത്തരം കർമ്മങ്ങളൊക്കെ ചെയ്യും.
അങ്ങനെ വൈദിക വിധികൾ അനുസരിക്കാതെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. അവർ പറയും അതിന് പേരെന്താണ് യജ്ഞം, ഞങ്ങൾ ചെയ്യുന്ന യജ്ഞാണെന്ന് അവര് പറയും. പക്ഷെ ആ ഒരു യജ്ഞം അങ്ങനെ ഒരു യജ്ഞം ഇല്ലേ ശരിക്കും. അങ്ങനെ ഒരു യജ്ഞം ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാ അവരാ യജ്ഞം ചെയ്യുന്നത്? അതൊക്കെ അവര് സ്വയം സൃഷ്ടിക്കുന്ന കുറെ കാര്യങ്ങളാണ്. ഭസ്മാസുരന്റെ കഥ കേട്ടിട്ടുണ്ടാവും. ഭസ്മാസുരൻ ഭഗവാനെ തപസ് ചെയ്തു ഒരുപാട് വർഷം, അനേക വർഷം തപസ് ചെയ്ത് മഹാദേവനെ പ്രീതിപ്പെടുത്തി. അങ്ങനെ പ്രീതിപ്പെടുന്നില്ല, ഭഗവാൻ വരുന്നില്ല, പ്രത്യക്ഷപ്പെടുന്നില്ല. അവസാനം അയാൾ എന്ത് ചെയ്യാണ്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ് ശിരസ് വറുത്തിട്ട്. അപ്പൊ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. ചോദിച്ചു, നിനക്ക് എന്ത് വരാ വേണ്ടത്, നീ എന്തിനാ ഇത്ര തപസ് ചെയ്തത്? അപ്പൊ പറയും, ഞാൻ ആരെയാണോ വിരലുകൊണ്ട് സ്പർശിക്കുന്നത് അയാൾ അപ്പൊ തന്നെ ഭസ്മമായിട്ട് പോകണം എന്ന് പറയും. അപ്പൊ മഹാദേവൻ അനുഗ്രഹിച്ചു, ശരി, അത് വരം നിനക്ക് കിട്ടി, പറഞ്ഞു, നിനക്ക് ആ വരം ശരി തന്നിരിക്കുന്നത് പറഞ്ഞു. അങ്ങനെ പോണ സമയത്ത് നാരദൻ വരും. അപ്പൊ നാരദൻ പറയാണ്, നാരദനോട് പറയും, അപ്പൊ എന്ത് വരൊക്കെ കിട്ടിയോ? അപ്പൊ പറയും, ആ കിട്ടി, ഞാൻ ആരെ തൊട്ടാലും അവര് ഭസ്മായിട്ട് പോകുന്ന പറയും. അപ്പൊ പഴയ പോലെ ശക്തിയൊന്നുമില്ല, ആ ദക്ഷിണ അന്ന് ശപിച്ചില്ലേ, അതിനുശേഷം അദ്ദേഹത്തിന് വലിയ ശക്തിയൊന്നുമില്ല. അതുകൊണ്ട് ഇതൊന്നും എനിക്ക് തോന്നണില്ല ഇതൊന്നും ശരിക്കുള്ള വരാണെന്ന്, ഇതൊന്നും സാധിക്കില്ല എന്ന് പറയും. അപ്പൊ സംശയമായി ഭസ്മാസുരന്. അപ്പൊ എന്ത് ചെയ്തു, വേഗം മഹാദേവന്റെ അടുത്തേക്ക് പോയിട്ട് ചോദിക്കും. അപ്പൊ മഹാദേവൻ പറയും, നിനക്ക് ശരിക്കും ആ ശക്തി ഉണ്ടെന്ന് പറയും. അന്ന് ശരി, അങ്ങനെ തൊട്ട് നോക്കട്ടെ എന്ന് പറയും. അപ്പൊ മഹാദേവൻ വേഗം പേടിച്ചു, വേഗം ഓടും. ഈ ഭസ്മത്തിന് പിന്നാലെ ഓടുകയാണ്. കാരണം അദ്ദേഹത്തിന് വിരൽ കൊണ്ട് സ്പർശിച്ചു കഴിഞ്ഞാൽ അവര് ഭസ്മാവും, വരം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറെ ഓടി കഴിഞ്ഞപ്പോ മഹാവിഷ്ണുവിനെ കണ്ടു. അപ്പൊ മഹാവിഷ്ണുവിനോട് പറയും, അവരെ എന്നെ കൊല്ലാൻ വധിക്കാൻ വരുന്നുണ്ട്, രക്ഷിക്കണം എന്ന് പറയും. അപ്പൊ മഹാവിഷ്ണു പറയും, ഞാൻ നോക്കിക്കോളാം, പേടിക്കേണ്ടെന്ന് പറയും. എന്നിട്ട് മഹാവിഷ്ണു മോഹിനിയുടെ രൂപത്തിൽ വരും. ആ മോഹിനി രൂപത്തിൽ വന്നിട്ട് ഭസ്മാസുരന്റെ കൂടെ നിന്ന് നൃത്തം ചെയ്യാം. അപ്പൊ പറയും, ഞാൻ ചെയ്യുന്ന പോലെ നിനക്ക് ചെയ്യാൻ പറ്റുമോ നൃത്തം ചോദിക്കും. അപ്പൊ പറയും, ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നിന്നെ വിവാഹം കഴിക്കാന്ന് പറയും. അങ്ങനെ സമ്മതിച്ചാൽ നൃത്തം ചെയ്യും. അങ്ങനെ ചെയ്ത് അവസാനം ആ ചൂണ്ടുവിരല് ശിരസില് കുത്തും മോഹിനി. അതുപോലെ ഭസ്മാസുരൻ ചെയ്യുമ്പോ ആ ഭസ്മാസുരൻ അവിടെ ഭസ്മായിട്ട് തീരും. അപ്പൊ കുറെ കഷ്ടപ്പെട്ടിട്ട് അനേക വർഷം കഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം വ്രതം ചെയ്തു, തപസ് ചെയ്തിട്ട് വരം നേടി. എന്താ ഉണ്ടായത്, ആ വരം കൊണ്ട് തന്നെ അദ്ദേഹം തന്നെ മരണപ്പെട്ടു. അപ്പൊ അതൊക്കെയാണ് ഈ അസുര സ്വഭാവികളുടെ, അവര് ചെയ്യുന്ന കർമ്മങ്ങള് ആർക്കും ഗുണമുള്ളതായിരിക്കില്ല, എല്ലാം ദോഷമുള്ളതായിരിക്കും. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഠിക്കുന്നു. ഈ അസുര സ്വഭാവികളെ മിഥ്യാഹങ്കാരം കാരണം അവർക്ക് അഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇതിലൊക്കെ ബോധം നഷ്ടപ്പെട്ടു. ഇതിലൊക്കെ അഹങ്കാരം, ഈ ഞാൻ നല്ല ബലവാനാണ് എന്നുള്ള ഞാൻ നല്ല ആ ഗർവ് കാട്ടി ആ അഹങ്കാരം കൊണ്ട് അവർക്ക് ആ ബോധം നഷ്ടപ്പെട്ടു. അങ്ങനെ അവരെല്ലാവരും ദുഷിച്ചു പറയും, അവരാരും നല്ലത് പറയില്ല, എല്ലാവരും ദുഷിച്ചു പറയും. അങ്ങനെ പറയുമ്പോ ആരും ശരിക്കും വേദനിക്കുന്നത്, എല്ലാവരും ശരീരത്തിൽ ആരാണ്, ഭഗവാന് പരമാത്മാവായിട്ട് എല്ലാ ശരീരങ്ങളിലും ഉണ്ട്, എല്ലാ ജീവാത്മാക്കളുടെയും എല്ലാ ശരീരങ്ങളിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട്. അപ്പൊ ഒരാളെ നമ്മൾ ദുഷിച്ച് പറയുമ്പോ നമ്മൾ ശരിക്കും ആരെയാ പറയുന്നത്, ശരിക്കും ഭഗവാനെയാണ് പറയുന്നത്. ആ ശരീരത്തിൽ കൂട്ടിക്കൊള്ളുന്ന ആ ഭഗവാനെയാണ് നമ്മൾ ദുഷിച്ച് പറയുന്നത്. നമ്മൾ ഒരാളെ പീഡിപ്പിക്കുമ്പോ ആരെ പീഡിപ്പിക്കുന്നത്, ആ പീഡനം ഏൽക്കുന്നത് ശരിക്കും ഭഗവാനാണ്. അപ്പൊ അത് ആ പരമാത്മാവിനെ ശരിക്കും അവര് പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ പരമാത്മാവിനോടാണ് അവർ ആ ദേഷ്യം മുഴുവൻ കാണിക്കുന്നത്. എന്നാൽ അവരത് അറിയുന്നില്ല. കാരണം ആ അസുര സ്വഭാവികളായതുകൊണ്ട് അവരതിനെ അറിയുന്നില്ല. ആ ധർമ്മത്തെ, ശരിയായ ധർമ്മത്തെ പോലും അവർ പഴിക്കുകയാണ് ചെയ്യുന്നത്. അവരറിയുന്നില്ല അവരെന്താണ് ചെയ്യുന്നത്, ഞാൻ ആരെയാണ് ഈർഷ്യാലുക്കളായിട്ട് ഞാൻ ആരെയാണ് പറയുന്നത്, ഞാൻ ആരെയാണ് വേദനിപ്പിക്കുന്നത് എന്നൊന്നും അവര് ചിന്തിക്കുന്നില്ല. താനേഹം ദിശത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാൻ ആസുരീഷ്വയോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുരയോനികളെ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഇവർക്ക് എന്താണ് സംഭവിക്കുക, ഭഗവാൻ പറയാണ്, ഇവര് വീണ്ടും വീണ്ടും ആ ആസുരിക യോനികളെ തന്നെ വീണ്ടും ജനിക്കും. ഇവർക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. കാരണം എന്താ, ഇവർ ചെയ്ത കർമ്മത്തിനനുസരിച്ചിട്ട് ഇവർക്ക് കിട്ടുന്ന പുനർജന്മം എങ്ങനെയായിരിക്കും, ഇതുപോലുള്ള ആ അസുര യോനികളിൽ തന്നെ അവരെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കും. അങ്ങനെ വീണ്ടും വീണ്ടും അവരെ കൂടുതൽ കൂടുതൽ ഭൗതികതയിലേക്ക് വീണ് കൂടുതൽ കൂടുതൽ നരകങ്ങളിലേക്ക് വീണുകൊണ്ടിരിക്കും. അവർക്ക് ഒരിക്കലും ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമപ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, അസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു.
ഭഗവാൻ പറയാണ് ഇവർ ഒരിക്കലും ഇനി എന്റെ അടുത്തേക്ക് എത്താൻ പോകുന്നില്ല. കാരണം എന്താ, ഇവരെ അസുര യോനികളിൽ ജനിക്കും. അതിന് ജന്മം എടുത്ത ശേഷം പിന്നെ അവർ ചെയ്യുന്ന കർമ്മം എന്തായിരിക്കും? വീണ്ടും നീചമായ കർമ്മങ്ങളായിരിക്കും ചെയ്യുക. അപ്പൊ വീണ്ടും അടുത്ത ജന്മം അതിലും താഴ്ന്ന ജന്മം കിട്ടും. ആ ജന്മത്തിലും അവര് വീണ്ടും ക്രൂരമായ കർമ്മങ്ങൾ ചെയ്യും. പിന്നെ കിട്ടുന്ന ജന്മം അതിലും താഴ്ന്നതായിരിക്കും. അങ്ങനെ അവര് വീണ്ടും വീണ്ടും ഓരോ ജന്മം തോറും ക്രമേണ താഴേക്ക് പോയിക്കൊണ്ടിരിക്കും. അവർ അധമ ആ യോനികളിൽ ജനിക്കേണ്ടി വരും. അങ്ങനെ അവർക്ക് ഒരിക്കലും എന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭ തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിനെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ നരകത്തിന്റെ 3 കവാടങ്ങളാണ് ഏതൊക്കെ? കാമം, ക്രോധം, ലോഭം. കാമം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾ. എനിക്കത് വേണം, എനിക്കത് നേടണം എന്ന ആഗ്രഹങ്ങൾ. ക്രോധം എന്താണ്? ആ ആഗ്രഹം നടക്കാതെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്നതാണ് ക്രോധം. ലോഭം എന്താണ്? ഇനി ആ ആഗ്രഹം നടന്നു എന്ന് വിചാരിക്കുക. ആ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ വീണ്ടും വേറെ ആഗ്രഹം വരും. അത് കഴിഞ്ഞാൽ വീണ്ടും വേറെ ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത്യാഗ്രഹം വരും. അതാണ് ലോഭം. ഈ കാമം, ക്രോധം, ലോഭം ഇത് 3ഉമാണ് നരകത്തിന്റെ കവാടങ്ങൾ. അപ്പൊ ഈ 3ഉം നമ്മളെ നരകത്തിലേക്ക് നയിക്കും. ആ കാമം ഉണ്ടെങ്കിൽ, ആ ക്രോധം ഉണ്ടെങ്കിൽ, അത്യാഗ്രഹം ഉണ്ടെങ്കിൽ ഇത് 3ഉം നമ്മളെ നരകത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് ബുദ്ധിയുള്ളവരൊക്കെ ഇതിനെ ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. കാരണം എന്താ? ഇത് ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. വിമുക്ത കൗന്ദേയ തമോദ്വാരസ്ത്രിഭിർനരഃ ആചരത്യാത്മനശ്രേയ തതോ യാതി പരാംഗതിം. കുന്തിപുത്ര, ഈ നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഒതുങ്ങുന്ന നരകത്തിന്റെ 3 ദ്വാരങ്ങളാണ് കാമം, ക്രോധം, ലോഭം. ഇത് 3ൽ നിന്നും രക്ഷ പ്രാപിച്ചവര് ആത്മസാക്ഷാത്കാരത്തിന് ഒതുങ്ങുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. ക്രമേണ ഭഗവാനെ പ്രാപിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു കുറെ പ്രോബ്ലംസ് പറഞ്ഞിട്ട് ഒരു സൊല്യൂഷൻ പറയാണ് ഭഗവാൻ. ഇതിൽ നിന്നും അവര് മോചനം നേടുകയാണെങ്കിൽ അവർക്ക് കാമമില്ല. കാമമുള്ളിടത്താണ് ക്രോധമുള്ളൂ. ക്രോധമുള്ളിടത്ത് ലോഭം. ഈ കാമമുള്ളിടത്ത് ഈ ലോഭായാലും ക്രോധായാലുള്ളൂ. കാമം ഇല്ല എന്നുണ്ടെങ്കിൽ അത് മൂന്നും വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആ കാമത്തെ നമ്മൾ കളഞ്ഞാൽ മതി. ആ കാമത്തെ മുരടിപ്പിച്ചാൽ മതി. പിന്നെ നമുക്ക് രക്ഷപ്പെട്ടു. അപ്പൊ അത് 3ഉം പോവാന്നുണ്ടെങ്കിൽ എന്താണ്? നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന് ഒതുങ്ങുന്ന കർമ്മങ്ങൾ ചെയ്യാം. എന്താണ് അങ്ങനത്തെ കർമ്മങ്ങള്? നമ്മൾ ഭഗവാന് സേവനം ചെയ്യാം, ഭഗവാന് ഭക്തി സേവനങ്ങൾ ചെയ്യാം, അല്ലേ? അതാണ് നമ്മുടെ ആത്മസാക്ഷാത്കാരത്തിന് ഒതുങ്ങുന്നത്. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ക്രമേണ ആ ഭഗവാന്റെ പരമപദത്തിൽ എത്താനായിട്ട് സാധിക്കും. അതല്ലാതെ നമ്മൾ വീണ്ടും ഈ കാമത്തിന് പിന്നാലെ പോവാന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? അത് നമ്മളെ വീണ്ടും ഈ ഭൗതിക ലോകത്ത് തളച്ചിടും. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിചിതമായി തീരും. ഈ കാമം, ക്രോധം, ലോഭം ഇതിൽ നിന്ന് നമ്മൾ എത്രത്തോളം ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം നമ്മുടെ ജീവിതം പരിശുദ്ധമായി തീരുന്നാണ് പറയുന്നത്. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. ഏതൊക്കെയാണ് നിയമനിബന്ധനകള്? 4 യമനിയമങ്ങൾ അല്ലെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെ 4 യമനിയമങ്ങള്? മാംസാഹാരം കഴിക്കാൻ പാടില്ല, മദ്യം, ലഹരി വസ്തുക്കൾ കഴിക്കാൻ പാടില്ല, ചൂത് കളിക്കാൻ പാടില്ല, അവിഹിത ലൈംഗിക ബന്ധങ്ങൾ പാടില്ല. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഈ 4ഉം നമ്മൾ നിയന്ത്രിക്കുകയാണെങ്കിൽ, ഈ യമനിയമങ്ങൾ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അങ്ങനെ നമ്മൾ എവിടെ വരെ എത്തണം? കൃഷ്ണാവബോധം വരെ എത്തണം. നമ്മുടെ അവബോധം കൃഷ്ണനാവണം. ഇപ്പൊ നമ്മുടെ അവബോധം എന്താണ്? ഇപ്പൊ നമുക്ക് ശാരീരിക അവബോധമാണ്, നമുക്ക് ഭൗതികമായ അവബോധമാണ്. അത് മാറണം. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിജയം സുനിശ്ചിതം. എന്താണ് വിജയം? ആ മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. യശാസ്ത്രവിധി മുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. ഇനി ശാസ്ത്രത്തിൽ പറയുന്നതിന് എതിരായിട്ടാണ് കർമ്മം ചെയ്യുന്നത്. ശാസ്ത്രത്തിൽ പറയുന്നതൊന്നും അനുസരിക്കുന്നില്ല, അതിനെതിരായിട്ട് കർമ്മം ചെയ്യണമെങ്കിൽ എന്താണ് സംഭവിക്കുക? അവർക്ക് ഒരിക്കലും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അവർക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല.
അവർക്ക് പരമ ലക്ഷ്യപ്രാപ്തിക്കും സാധിക്കില്ല, അവർക്ക് സുഖവും ഉണ്ടാവില്ല. അവർക്ക് ഒരിക്കലും സുഖം പോലും നേടാനായിട്ട് സാധിക്കില്ല. കാരണം എന്താ, അവര് ശാസ്ത്രത്തെ അനുസരിക്കുന്നില്ല. 4 യമനിയമങ്ങള്, ഗാംബ്ലിംഗ് അതായത് ചൂതുകളി, പിന്നെ ഇല്ലിസിറ്റ് സെക്സ് അവിഹിത ബന്ധങ്ങള്, മീറ്റ് ഈറ്റിംഗ് മാംസാഹാരം കഴിക്കുക, ഇൻടോക്സിക്കേഷൻ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുക, ഇത് 4ഉമാണ് നമ്മള് ഈ 4 യമനിയമങ്ങൾ പാലിക്കണം. ഇത് 4ഉം ഇല്ലാതിരിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ആധ്യാത്മിക പുരോഗതി ഉണ്ടാവുള്ളൂ. ഈ 4 നമ്മുടെ പുരോഗതിക്ക് തടസ്സം ചെയ്യും. അങ്ങനെ നമ്മൾ ഇതൊക്കെ വേണ്ടാന്ന് വെച്ച് നമ്മള് ഭക്തിയിൽ മുന്നേറാന്നുണ്ടെങ്കിൽ നമുക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കും. സത്യയുഗത്തിൽ ആര് തമ്മിലായിരുന്നു യുദ്ധം? ദേവന്മാരും അസുരന്മാരും തമ്മിൽ, അല്ലെ? 2 ഗ്രഹങ്ങളിലായിരുന്നു സത്യയുഗത്തില് യുദ്ധം ഉണ്ടായിരുന്നത്. അത് യുഗമായപ്പോ എന്ത് സംഭവിച്ചു? അത് 2 രാജ്യങ്ങൾ തമ്മിലായി. അയോധ്യയും ശ്രീലങ്കയും, അങ്ങനെ 2 രാജ്യങ്ങൾ തമ്മിലായി യുദ്ധം. അത് കഴിഞ്ഞ് ദ്വാപര യുഗം വന്നപ്പോഴോ ഒരേ കുടുംബത്തിൽ തന്നെ, ഒരേ കുടുംബത്തിലുള്ള 2 പേര് തമ്മിലായി യുദ്ധം. ഇനിയിപ്പോ കലിയുഗമായി. ഇപ്പൊ കലിയുഗത്തിൽ എങ്ങനെയാണ്? കലിയുഗത്തിൽ യുദ്ധം അവനവന്റെ ഉള്ളിലാണ്, ഓരോരുത്തരുടെയും ഉള്ളിൽ ഓരോ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കലിയുഗ ഇപ്പൊ യുദ്ധം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയാണ്. തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ നമ്മൾ എന്താ പറയുന്നത്? എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, അത് നമ്മൾ ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം. നമ്മൾ ചെയ്യാൻ പാടുന്ന കർമ്മങ്ങൾ മാത്രമല്ല, എന്ത് ചെയ്യാൻ പാടില്ല, അതെന്താണ്? അതാണ് വിവേകം. നമ്മൾ എന്ത് ചെയ്യണം, അതുപോലെ എന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാൻ വേണം, ചെയ്യാൻ പാടാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കാനും നമുക്ക് സാധിക്കണം. അതിനാണ് അങ്ങനെ ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഇതൊക്കെ എങ്ങനെ അറിയാൻ പറ്റുക? ഇതൊക്കെ ധർമ്മശാസ്ത്രങ്ങളിലൂടെ അറിയണം, ഒരു ഗുരുവിൽ നിന്നും നമ്മൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. ആ നിയമനിബന്ധനകൾ എന്തൊക്കെയാണ് ചെയ്യാൻ പാടേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടാത്തത്, ഇതൊക്കെ പഠിച്ചറിഞ്ഞ ശേഷം അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെ ക്രമേണ ഉന്നതി പ്രാപിക്കും. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ടമായ ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. നമ്മൾ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ അറിയാൻ ശ്രമിക്കുക, ഭഗവത്ഗീത പഠിക്കുക, ഭഗവത്ഗീത വായിക്കുക. അതിൽ പറയുന്നുണ്ട് അല്ലെ, ഭഗവാൻ ആരാണ്? പരമ ദിവ്യോത്തമ പുരുഷനാണ്. അഹം സർവസ്യ പ്രഭവോ ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ അഹം ബീജപ്രദാപിത, ഇതൊക്കെ ഭഗവാൻ പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഭഗവത്ഗീതയുടെ ഭഗവാനെ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി ആ കൃഷ്ണാബോധം ഉൾക്കൊള്ളുകൊണ്ട് ഭഗവാന് സേവനം ചെയ്യുക. ഭഗവാന് സേവനം ചെയ്തു കഴിഞ്ഞാല് നമുക്ക് ആ ജ്ഞാനം നേടിക്കഴിഞ്ഞു. നമ്മൾ എന്തിനാ ജ്ഞാനം നേടുന്നത്? എന്തിനാ വേദം പഠിക്കുന്നത്? വേദത്തിൽ ഭഗവാനെ പറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേദം പഠിക്കുന്നത്. അത് നമ്മൾ ഭഗവാനെ അറിഞ്ഞ് ഭഗവാന് സേവനം ചെയ്യുന്നതിലൂടെ നമുക്ക് ആ ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഭഗവാന് സേവനം ചെയ്യണം, അല്ലെ? ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യണം. അത് ചൈതന്യ മഹാപ്രഭു വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെ ചെയ്യേണ്ടത്? എങ്ങനെയാണ് നമ്മൾ ഭഗവാന് സേവനം ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മഹാമന്ത്രം ജപിക്കണം. പിന്നെ ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടണം. ഒരു വഴിപാട് പോലെയല്ല, ഭക്തിയോട് കൂടി ഭഗവാന് സേവനം ചെയ്യണം. പിന്നെ ഭഗവാന്റെ പ്രസാദം, ആ ഭഗവത് പ്രസാദം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതും കഴിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിയുകയാണെങ്കിൽ നമ്മൾക്ക് ക്രമേണ ആധ്യാത്മിക പുരോഗതി ഉണ്ടാവും. അങ്ങനെ നമുക്ക് ആ ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. ഭഗവാനെ കുറിച്ച് അവസാനം ഈ ജന്മം കഴിയുമ്പോൾ ഭഗവാനിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഭക്തി സാധനകളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വീണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഈ പറയുന്ന സേവനങ്ങളൊക്കെ ഇതിൽ എന്തൊക്കെയാണ് പറയുന്നത്? ഭഗവാനെ കൊണ്ട് ആ സേവനങ്ങൾ, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ ആരാധനകൾ ചെയ്യുക, ഭഗവാനെ പത്രം പുഷ്പം ഫലം തോയം എന്തെങ്കിലും ഭഗവാൻ പറഞ്ഞാൽ എനിക്ക് എന്തായാലും കുഴപ്പമില്ല, പക്ഷെ എങ്ങനെ തരണം? ഭക്തിയോട് കൂടി തരണം. യോമേ ഭക്തിയാ പ്രയച്ഛതി, ഭക്തിയോട് കൂടി ഭഗവാന് തരണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഭക്തിയോട് കൂടി ഭഗവാന് നമ്മൾ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് ഭഗവാന്റെ സേവനമാണ്. അങ്ങനെ ഭഗവാന് സേവനം ചെയ്യാം. പിന്നെന്താ, നമ്മൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും അത് ആദ്യം ഭഗവാന് കൊടുക്കുക. അത് ഭഗവാന് കൊടുത്തതിന് ശേഷം ഭഗവാന്റെ പ്രസാദമായിട്ട് വേണം നമ്മളത് കഴിക്കാനായിട്ട്. ഭഗവാന്റെ ഉച്ചിഷ്ടം ആ പ്രസാദം നമ്മൾ കഴിക്കണം.
അങ്ങനെ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനത്തിനായിട്ട് കൊടുത്തുകൊണ്ട് പ്രസാദം കഴിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ പരിശുദ്ധരാകും. നമ്മുടെ നാവ് പരിശുദ്ധമായിട്ട് വരും. പിന്നെ ഭഗവാന്റെ നാമം ജപിക്കുക, നമുക്ക് ആന്തരിക പരിശുദ്ധി ഉണ്ടാവും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ഭഗവാന്റെ സേവനം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഭഗവാനിലേക്ക് ക്രമേണ എത്താനായിട്ട് സാധിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾ എങ്ങനെയായിരിക്കും? അയാള് വൈദിക സാഹിത്യങ്ങൾ വേണ്ടുവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. ഈ വ്യക്തി, ഇതൊക്കെ ചെയ്യുന്ന വ്യക്തി ആ വൈദിക സാഹിത്യങ്ങൾ, ആ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ വേണ്ടുവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക്